ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഷെയർ ചെയ്യുന്നത് ഒരു ചെറിയൊരു പാർട്ടി വ്ളോഗാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ കുറച്ച് ഗസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നിട്ടുള്ള വിശേഷങ്ങളും അന്നുണ്ടാക്കിയിട്ടുള്ള കുറച്ച് ഡിഷസിൻ്റെ റെസിപ്പീസും ആണ് നമ്മൾ ഇന്നത്തെ വ്ളോഗിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കമൻറ്റ്സ് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഒരു കാബിരി റൈസാണ്. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 4 ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു 900 ഗ്രാമിൻ്റെ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊരു മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 4-5 ഏലക്ക ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം പട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള മന്തി മസാലയാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഇത് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മന്തി മസാല ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കണം. ബാക്കി നമുക്ക് വഴിയെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മന്തി മസാല കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ നല്ലൊരു സ്മെല്ലും നല്ല ഫ്ലേവറും ആണ്. ഇനി ഇതിലേക്ക് ഞാനൊരു മാഗി ക്യൂബ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാക്കറ്റിൽ 2 ക്യൂബ്സ് ഉണ്ടാവുമല്ലോ. ആ 2 ക്യൂബ്സും ഒന്ന് പൊടിച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മസാല എല്ലാം എല്ലാ ചിക്കൻ പീസിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ തീയിൽ നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളകിൻ്റെ പൊടിയും അതുപോലെ തന്നെ 1/2 ടേബിൾ സ്പൂൺ റെഡ് ചില്ലി ഫ്ലേക്സും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 3 സവാള സ്ലൈസസായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ബിരിയാണിക്കൊക്കെ ഉള്ളി ഒന്ന് വറുത്തെടുക്കാറില്ല, അതുപോലെ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഉള്ളി റെഡിയായി വരുമ്പോഴേക്കും നമുക്കൊരു റൈത്ത് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് ഒരു 3 കുക്കമ്പർ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് സാലഡ് ക്യാബേജ് കൂടെ ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ സവാള ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചതും പിന്നെ 1/2 പീസ് തക്കാളി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇത് കൈകൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. എത്രത്തോളം നമ്മളിത് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുന്നോ അത്രയും ടേസ്റ്റാണ് കേട്ടോ ഈ റൈത്ത. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 2 കപ്പ് അധികം പുളിയില്ലാത്ത നല്ല കട്ട തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ഉള്ളി നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഈ സെയിം ഓയിലിൽ തന്നെ ഒരല്പം നട്ട്സ് കൂടെ വറുത്തെടുക്കണം. അപ്പോൾ 1 പിടി അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അതോടൊപ്പം കുറച്ച് കറുത്ത മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. അതും നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരല്പം മല്ലിയില കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഇതുപോലെ വറുത്ത് നമുക്ക് മാറ്റിവെക്കാം. അപ്പോൾ നമുക്കിതേ മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് വലിയൊരു പാനിലേക്ക് നമ്മൾ നട്ട്സും ഉള്ളിയൊക്കെ വറുത്തിട്ടുള്ള ഓയിൽ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3 സവാള ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള നന്നായിട്ടൊന്ന് വാടി വരുമ്പോഴേക്കും ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 4 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് നമ്മൾ 3 തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം 1 തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 2 തക്കാളി ഒരു മിക്സിഡ് ഗ്രൈൻഡിൽ ഇട്ടിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തിട്ട് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള 2 തക്കാളിയുടെ പേസ്റ്റ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൽ നിന്ന് എണ്ണ തെളിഞ്ഞ് വരുന്ന ആ സമയത്താണ് കേട്ടോ നമ്മൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ ടേബിൾ സ്പൂൺ അല്ല ഞാനിവിടെ എടുത്തിട്ടുള്ളത്, ചെറിയ ടേബിൾ സ്പൂൺ ആണേ. 1 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മന്തി മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചിക്കൻ ക്യൂബ്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതോടൊപ്പം തന്നെ 1 കൈ നിറച്ച് മല്ലിച്ചപ്പും പൊതീനയും കൂടെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനും അതിനോടൊപ്പം അതിൻ്റെ വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളി കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗാർണിഷിനുള്ള ഉള്ളി മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം ഇതിലേക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ചെറിയ തീയിൽ ഒരു 5 മിനിറ്റെങ്കിലും ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഉള്ളിയുടെ ഫ്ലേവറൊക്കെ ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് മിക്സായി കിട്ടും. പിന്നെ ഇതിലുള്ള വെള്ളം കൂടെ ഒന്ന് വറ്റിയെടുക്കണം. അപ്പോൾ അത് ചെറിയ തീയിൽ നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കനിന് അത്യാവശ്യം നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഈ ഉള്ളിയുടെ ഫ്ലേവറൊക്കെ നന്നായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 1 മുസമ്പിയുടെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഒട്ടും വെള്ളം ഒഴിക്കാതെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 1¼ ഭാഗം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1¼ ഭാഗം മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ദമ്മിടുമ്പോൾ അതിൽ ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ചിക്കനൊന്നും ഉടയാത്ത രീതിയിൽ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് നല്ല മധുരമുള്ള മുസമ്പിയാണ് കിട്ടിയിട്ടുള്ളത് വെച്ചെങ്കിൽ നമുക്കിനി വേറെ എക്സ്ട്രാ മധുരമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എനിക്ക് കിട്ടിയത് അധികം മധുരമില്ലാത്ത ഒരു മുസമ്പിയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. മുസമ്പി ആയാലും ഓറഞ്ച് ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതേ നമ്മുടെ ഓറഞ്ച് ജ്യൂസും നന്നായിട്ട് തന്നെ ഇതിലൊക്കെ പിടിച്ചിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലും നല്ലൊരു ഫ്ലേവറുമാണ് കേട്ടോ ഇപ്പോൾ തുറന്ന് നോക്കുമ്പോൾ വരുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം കുറച്ച് മല്ലിച്ചപ്പും പുതിനയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കൂടെ ഞാനിതൊന്ന് മൂടി വെക്കുന്നുണ്ട്. ഞാനിവിടെ പാസ്തയും ഫ്രൂട്ട്സും എല്ലാം ചേർത്തിട്ടുള്ള ഒരു അടിപൊളി കസ്റ്റാർഡ് തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. അതിനായിട്ട് ഓൾറെഡി ഞാനിവിടെ പാസ്ത വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ കുറച്ച് ഫ്രൂട്ട്സും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ഒരു കസ്റ്റാർഡ് തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് നമ്മളെ കയ്യിലുള്ള ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ 1 പീസ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 1 വലിയ അനാറും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ 1 കപ്പ് ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ അധികം മധുരമില്ലാത്ത ഫ്രൂട്ട്സൊക്കെ ആണെങ്കിൽ നല്ലൊരു ഫ്ലേവറും നല്ലൊരു മധുരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് ജസ്റ്റ് 1-10 മിനിറ്റ് ഇതുപോലെ സോക്ക് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കാം. നമ്മുടെ ഈ ഒരു കസ്റ്റാർഡ് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഒരു സോസ് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഞാൻ 1 ടിന്ന് കണ്ടൻസ് മിൽക്ക് ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നെസ്റ്റലിൻ്റെ 1 ടിന്ന് ക്രീമും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മുടെ സോസ് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഷുഗർ സിറപ്പിൽ നിന്ന് നമ്മുടെ ഫ്രൂട്ട്സ് ഒന്ന് ഡ്രെയിൻ ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പാസ്ത കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഷുഗർ സിറപ്പിൽ ഇത് നമ്മുടെ ഫ്രൂട്ട്സ് സോക്ക് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ നല്ലൊരു മധുരമാണ് കേട്ടോ എല്ലാ ഫ്രൂട്ട്സിനും. അപ്പോൾ ഇതെല്ലാം ഈ സോസ് എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം മാത്രമേ സെർവ് ചെയ്യാവൂ കേട്ടോ. നല്ല തണുപ്പുണ്ടെങ്കിൽ മാത്രമാണ് ഈ ഒരു കസ്റ്റാർഡ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം നമ്മുടെ കാബിരിയുടെ മസാല റെഡി ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഇനി ഇതിൻ്റെ റൈസ് തയ്യാറാക്കിയെടുക്കണം. അതിനിതേ വെള്ളം തിളച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ഗരം മസാലയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ 1¼ ഭാഗം തൊലി ഗ്രേറ്റ് ചെയ്തിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി പല വീഡിയോയിലും ബിരിയാണിയുടെ റൈസ് എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ കാണിക്കുന്നില്ല കേട്ടോ. ഇതിലേക്ക് ഞാൻ അല്പം മല്ലിച്ചപ്പും പുതിയനെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒന്നും കണ്ടിട്ടില്ലാച്ചെങ്കിൽ വീഡിയോസ് ഒക്കെ ഒന്ന് കാണുക. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അതോടൊപ്പം തന്നെ നിങ്ങൾ കമൻറ്റ്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേ ഞാനിവിടെ 1 അടിപൊളി പുഡിംഗ് കൂടെ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയിട്ട് വരാം. അതിനായിട്ട് ആദ്യം തന്നെ 1 സ്പൂണ് നമ്മൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1 കപ്പ് നല്ല തിളപ്പിച്ച വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും കേട്ടോ. 2 പാക്കറ്റ് വിപ്പിംഗ് ക്രീമിൻ്റെ പൗഡർ ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് നല്ല തണുത്ത പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നമ്മൾ സാധാരണ കേക്കിനൊക്കെ ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കാറില്ലേ, അത്രയ്ക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ.
ഈ ഒരു പുഡിംഗ് ഉണ്ടാക്കാൻ നമുക്കൊരു ഒട്ടും എന്താ പറയുക ക്രീമും ഫ്ലേവറൊന്നും ഇല്ലാത്ത നോർമൽ ബിസ്ക്കറ്റ്സാണ് ആവശ്യമുള്ളത്. ഞാനിവിടെ ഡൈജസ്റ്റ് ബിസ്ക്കറ്റ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കോഫിയുടെ കൂട്ടിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു ലെയർ പോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ കോഫിയുടെ ഈ ഒരു കൂട്ടിന്ന് അത്യാവശ്യം ചൂടുണ്ടാവണം കേട്ടോ, എങ്കിലാണ് ബിസ്ക്കറ്റ് ഒന്ന് അതിൽ സോക്ക് ആവുള്ളൂ. അതിനുശേഷം നമ്മുടെ വിപ്പിംഗ് ക്രീം ഇതിന് മുകളിലേക്ക് ഒഴിച്ചിട്ട് നമുക്കൊരു ലെയർ പോലെ ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ലെയർ ഇതേ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് ലെയറും ഉണ്ടാക്കുക. അതായത് വീണ്ടും ബിസ്ക്കറ്റ്സൊക്കെ ഒന്ന് സോക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ബാക്കിയുള്ള വിപ്പിംഗ് ക്രീം കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വളരെ എളുപ്പമാണ് ഈ ഒരു പുഡിംഗ് ഉണ്ടാക്കിയെടുക്കാൻ. നമുക്ക് ഗ്യാസ് വെച്ചിട്ടൊന്നും കുക്ക് ചെയ്യാനോ ഒന്നും ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് വിപ്പിംഗ് ക്രീം ഒന്ന് വിപ്പി തീർക്കേണ്ട പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ വളരെ എളുപ്പമാണ്, നമുക്ക് പെട്ടെന്നൊക്കെ ഒരു ഗസ്റ്റ് വരുമ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പുഡിംഗ് ആണ്. അപ്പോൾ ദേ നമ്മുടെ രണ്ട് ലെയറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അല്പം കൊക്കോ പൗഡർ എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു മണിക്കൂറോളം നന്നായിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കണം. അതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. നമ്മുടെ റൈസ് ദമ്മിടാൻ വേണ്ടിയിട്ട് ഒരു വലിയ പാത്രത്തിലേക്ക് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അല്പം മല്ലിച്ചപ്പ് പുതിന ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാല പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയും നട്ട്സും കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ റൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്, നമ്മൾ മുന്നേ കാണിച്ചിട്ടുള്ള ഒരുപാട് ബിരിയാണി റെസിപ്പീസ് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട് കേട്ടോ, എങ്ങനെയാണ് റൈസ് ഉണ്ടാക്കുകയെന്നും ദമ്മിടുക എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇതിലൊരു ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ബാക്കി വന്നിട്ടുള്ള ഓറഞ്ച് ജ്യൂസും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും, നമ്മൾ ഇങ്ങനെ ഓറഞ്ച് ജ്യൂസ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ ചോറിനൊരു മധുരം ഉണ്ടാവില്ലെന്ന്. ഒരിക്കലും ഇല്ല കേട്ടോ, നല്ലൊരു ഫ്ലേവറാണ് ഉണ്ടാവുക. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബാക്കിയുള്ള ഉള്ളിയും അതുപോലെ തന്നെ നട്ട്സും മലയിലയും പുതിനയും ഒക്കെ കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് ദം ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നെയ്യ് ഒഴിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒരു 1 or 2 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ റൈസ് നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പം നെയ്യ് ഒഴിക്കുന്നില്ല, അപ്പോൾ അതും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇന്ന് ഇങ്ങോട്ട് വരുന്നത് നമ്മുടെ ഫ്രണ്ട് സച്ചിനും ഫാമിലിയും കേട്ടോ. അവർ അലയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നിങ്ങൾക്ക് കണ്ടവർക്ക് അറിയുന്നുണ്ടാവും, ഞാൻ അവരെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരാണ് നമ്മുടെ ഇന്നത്തെ ഗസ്റ്റ്. ഈ ഒരു കാബിരി റൈസ് സെർവ് ചെയ്യുമ്പോൾ നമ്മൾ റൈസ് വേറെയും അതുപോലെ മസാല വേറെ ആയിട്ടാണ് കേട്ടോ സെർവ് ചെയ്യാറുള്ളത്. അപ്പോൾ ചിത്ര വരുന്ന സമയത്ത് നമുക്കൊരു അടിപൊളി ചോക്ലേറ്റ് കേക്ക് കൊടുത്തുതന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചിത്ര നന്നായിട്ട് അടിപൊളിയായിട്ട് തന്നെ കേക്ക് ഉണ്ടാക്കുന്ന ഒരാളാണ്. അപ്പോൾ അലയിലുള്ള ആർക്കെങ്കിലും കേക്ക് വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ചിത്രയുടെ കോൺടാക്ട് നമ്പർ തരുന്നുണ്ട് കേട്ടോ. വൈകുന്നേരമായപ്പോൾ ഞങ്ങളൊരു ഓറഞ്ച് കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും ചിത്രയും കൂടെ കിച്ചണിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ അതുണ്ടാക്കാനുള്ള ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ ഇപ്പോൾ ഈ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ബൗളിലേക്ക് ചിത്ര 3 മുട്ട പൊടിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഞാനല്ലാട്ടോ കേക്ക് ഉണ്ടാക്കുന്നത്, ചിത്രയാണ്.
അപ്പോൾ ഇതേ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയാണ് കേട്ടോ ഞങ്ങളിവിടെ യൂസ് ചെയ്യുന്നത്. ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഫ്ലഫി ആവുന്നവരെ ബീറ്റ് ചെയ്തെടുക്കണം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കാൽ കപ്പ് ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓയിൽ ചേർത്തതിന് ശേഷം ഒരുപാട് ബീറ്റ് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ആയതിനു ശേഷം നമുക്ക് ബീറ്റർ ഓഫ് ചെയ്യാം. ആദ്യം തന്നെ ഒരു കപ്പ് മൈദ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഞങ്ങളിവിടെ 3 പ്രാവശ്യം നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള എഗ്ഗിൻ്റെ കൂട്ടിലേക്ക് ഒരു 1/2 കപ്പ് ഓറഞ്ച് ജ്യൂസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ്. അത് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും കട്ടയില്ലാതെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴേ നമ്മുടെ ബാറ്ററി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ, അതായത് ഒരു 1 ml ഒക്കെ വിനീഗർ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു സ്പഞ്ച് കേക്കിന് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. റെഡിയാക്കി വെച്ചിട്ടുള്ള കേക്ക് ടിന്നിലേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഓവൻ പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 180 ഡിഗ്രിയിൽ ഒരു 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഓവനിലേക്ക് നമുക്കിതങ്ങ് വെച്ച് കൊടുക്കാം. ഓക്കെ. രാത്രി ആകുമ്പോഴേക്കും അസ്ലംക്കും അഷ്റഫൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ചിത്ര വരുമ്പോൾ ഒരു അടിപൊളി ചോക്ലേറ്റ് കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്താട്ടോ ഞങ്ങളത് കട്ട് ചെയ്തത്. അപ്പോൾ ഇതേ നമ്മുടെ സ്പഞ്ച് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് കുറച്ച് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പൊറോട്ടയും ബീഫ് കറിയും ബീഫ് റോസ്റ്റും ഒക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഉച്ചക്കലത്തെ കാബിരി റൈസ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതിൽ കൂടെ വിളമ്പിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമായാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. നിങ്ങളുടെ കമൻറ്റ്സ് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ കൂടെ മറക്കരുത് കേട്ടോ. ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. താങ്ക് യു ഡിയേഴ്സ്, താങ്ക് യു സോ മച്ച്.